Hi guys! Once again, welcome back to my channel. Thumbnail കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഹോൾസെയിൽ പ്ലാന്റ് നഴ്സറിയിലോട്ടാണ് അതെ ഇവിടെ ഒമാനിലെ സോഹറിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ ഈ നഴ്സറിയിൽ ഒരു വിസിറ്റെങ്കിലും ചെയ്തിരിക്കണം നമ്മളിവിടെ ചെല്ലുമ്പോൾ ഒരു അടിപൊളി ഫീലിംഗ് ആണ് ഞാൻ പറഞ്ഞറിയിക്കേണ്ട അത് അവിടെ ചെന്ന് അനുഭവിക്കാനുള്ള ഒരു ഫീലിംഗ് ആണ് ചുറ്റും റോസപ്പൂക്കളും അതുപോലെ റോസപ്പൂ മാത്രമല്ല വേറെ കുറേ വെറൈറ്റിയുള്ള പൂക്കളും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ നഴ്സറി വിസിറ്റ് ഒന്ന് ചെയ്ത് നോക്കാം നിങ്ങളിവിടെ ഒമാൻ സോഹറിലുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക അപ്പോഴേ ഈ നഴ്സറിയുടെ ഭംഗി ഒന്ന് ആസ്വദിക്കാൻ പറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഞാൻ ഇതിൽ പറയണതായിരിക്കും ഈ നഴ്സറി നാല് ഭാഗമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇപ്പം നമ്മൾ നിൽക്കുന്നത് പൂക്കളുടെ ഏരിയയിലാണ് അത് റോസപ്പൂക്കളുടെ ഏരിയയിൽ റോസപ്പൂവും അതുപോലെ തന്നെ വേറെ കുറേ വെറൈറ്റിയുടെ പൂക്കളാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ആയിട്ട് കാണാൻ കിട്ടുന്നത് റോസപ്പൂ തന്നെയാണ് ഇഷ്ടംപോലെ കളറും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളാണ് ഇതുപോലത്തെ ചട്ടിയിലാണ് ഇവരതെല്ലാം പിടിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് പച്ചക്കറി തോട്ടം ഉണ്ട് ഒരു ഏരിയയിലായിട്ട് ഇതാ ഇവിടെ നമുക്ക് പല വെറൈറ്റിയുടെ മുളക് കാണാൻ കിട്ടും ഞാൻ ഇവിടെ വന്നിട്ട് കാന്താരി മുളകോ ഉണ്ടമുളകോ ഒന്നും കണ്ടിട്ടില്ല പക്ഷേ ഈ നഴ്സറി വന്നപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ കാണാൻ കിട്ടും അപ്പം നമ്മളൊരു മലയാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് നോക്കണം നമ്മുടെ നാട്ടിലെ പല പല വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ചെടികളും ഒക്കെ നമുക്കിവിടെ കാണാൻ കിട്ടും കാന്താരി മുളക് ഉണ്ടമുളക് ഏത് മുളക് നിങ്ങൾക്ക് വേണോ വെള്ള വഴുതിനെങ്ങാൻ ചുമന്ന ചീര എല്ലാം സർവ്വതും ഇവിടെയുണ്ട്
ഇനി നമ്മൾ കാണാൻ പോണ ഏരിയ ബോഗൻവില്ലയുടെ ഏരിയ ആണ്. ഇവിടെ പല വെറൈറ്റിയുടെ അതുപോലെ തന്നെ പല കളറിൻ്റെ സൈസിൻ്റെ ബോഗൻവില്ല പോട്ടിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറും സൈസും നമുക്കിവിടെ സെലക്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഔട്ട്ഡോർ പ്ലാന്റ്സ് കാണാം. സൂര്യപ്രകാശമൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കുറച്ച് ഔട്ട്ഡോർ പ്ലാന്റ്സ് ഇവരിവിടെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ എത്തിച്ചേർന്നേക്കുന്ന ജമന്തിപ്പൂടെ ഏരിയയിലാണ്. അതെ, ജമന്തിപ്പൂ ഇവിടെ കുറേ വെറൈറ്റിയും അതുപോലെ തന്നെ നല്ല കളറുള്ള തിങ്ങി തിരിഞ്ഞ് നിൽക്കണ ജമന്തിപ്പൂടെ ഏരിയയിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ജമന്തിപ്പൂ മാത്രമല്ല, ദാ ഇവിടെ ചെത്തിയും അതുപോലെ തന്നെ വേറെ കുറേ വെറൈറ്റിയുള്ള ഫ്ലവേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, പല സ്റ്റേജിലെ ചെടികളിനെ ഇവർ പല ഏരിയയിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുട്ടുള്ള ചെടികൾ വേറെ സ്ഥലത്ത്, ബഡ് ചെയ്ത് വെച്ചേക്കുന്ന ചെടികൾ വേറെ സ്ഥലത്ത്. അതുപോലെ തന്നെ ഈ ജമന്തിപ്പൂടെ ഏരിയയിലോട്ട് വരുമ്പോൾ എന്ത് നല്ല വാസനയാണ്. പിന്നെ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് കാണാൻ കിട്ടിയേക്കണം നമ്മുടെ സ്വന്തം നാട്ടിലെ കനകാംബരത്തിനെയാണ്. ഇത് കണ്ടില്ലേ, ഞങ്ങളിവിടെ കുറേ നഴ്സറി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ കനകാംബരം ഒരു നഴ്സറി ഞങ്ങൾ കണ്ടിട്ടില്ല. നേരിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി വന്നതായിരിക്കും. പക്ഷേ എന്തായാലും നമ്മുടെ ഇന്ത്യൻ ചെടികൾ ഇവിടെ കുറേ വെറൈറ്റികളായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വേറെയും കുറേ ചെടികളും പൂക്കളും ഒക്കെ ഇവിടെയുണ്ട്. പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ചെമ്പരത്തിപ്പൂടെ ഏരിയയിലായിട്ടാണ്. ഇവിടെ കുറേ കളറിൻ്റെ ചെമ്പരത്തിപ്പൂ നമുക്കിവിടെ കാണാൻ കിട്ടും. ഓറഞ്ച്, പിങ്ക്, പർപ്പിൾ, യെല്ലോ, ഏത് കളർ വേണമെങ്കിലും നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അതൊക്കെ കണ്ടതിന് ശേഷം ഇനി നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ക്രേസ് അല്ലേ ഇൻഡോർ പ്ലാന്റ്സ് പെരക്കകത്തൊക്കെ വെക്കുക എന്ന് വെച്ചാൽ. ദാ ഇവിടെ വന്ന് നമുക്ക് ഏത് ഇൻഡോർ പ്ലാന്റ് മേടിക്കണം എന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനായി പോകും. അതുപോലത്തെ വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ടിൽ ദാൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.